കതിർവാലൻ കുരുവി ആഷിപ്രിനിയ നമ്മുടെ പുഴകളുടെയും വയൽ വരമ്പുകളുടെ എല്ലാം പരിസരത്തുള്ള കുറ്റിക്കാടുകളിലാണ് ഇവരെ ഏറ്റവും കൂടുതലായി കാണുന്നത്. ഇവരെ കാണുന്ന അതേ ഹാബിറ്റാറ്റില് നമുക്ക് വയൽ കുരുവികളെയും കാണാം. രണ്ടുപേരെയും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷെ ഈ കതിർവാലൻ കുരുവികളെ നമുക്ക് മനസ്സിലാക്കാം, കാരണം ഇവരുടെ ബാക്ക് സൈഡില് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കലർന്ന നിറമായിരിക്കും. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കൊമ്പുകളിലെല്ലാം വന്നിരുന്ന് പാട്ട് പാടുമെങ്കിലും ഇവരുടെ കൂടുകള് നമ്മുടെ കുറ്റിക്കാടുകളുടെ എല്ലാം ഇടയിൽ നല്ല താഴ്ന്ന പ്രദേശങ്ങളിലാണ് കൂടുതലും കാണാറ്.